ചിത്ര ഓഡിയോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്കിന്ന് ഷോപ്പിൽ സർവീസിന് വന്ന ഒരു ഇംപെക്സിൻ്റെ ഒരു ഹോം തിയേറ്ററാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇത് സ്റ്റാൻഡ് ബൈ ലൈറ്റൊക്കെ തെളിയും, സ്റ്റാൻഡ് ബൈ റിലീസാകുകയും ചെയ്യും. പക്ഷേ അതിൽ ഇൻപുട്ടിൽ ഓക്സോ ബ്ലൂടൂത്തോ USB ഒന്നും കൊടുത്താൽ ഔട്ട്പുട്ടിൽ സൗണ്ട് വരികയില്ല. അങ്ങനൊരു കംപ്ലൈൻറ്റുമായിട്ടാണ് കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഈ ടൈപ്പ് സെറ്റുകൾ നമുക്ക് ഒത്തിരി കിട്ടാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വീഡിയോയുടെ ഒരു ആവശ്യകതയുണ്ടെന്ന് തോന്നിയുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഓക്കെ, നമുക്കൊന്ന് അഴിച്ചു നോക്കാം. സെറ്റ് നമ്മൾ അഴിച്ചിട്ടുണ്ടേ. സെറ്റ് നമ്മൾ അഴിച്ചു. ഇനി ഇതിനകത്ത് നമുക്ക് വോൾട്ടേജ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് ആദ്യമായിട്ട് മെയിൻ സപ്ലൈ കറക്റ്റ് ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതൊരു 19 വോൾട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇതും ഒരു 17. അങ്ങനെ മെയിൻ സപ്ലൈ ഉണ്ട്. ഇനി നമുക്ക് ചെറിയ സപ്ലൈകളിൽ ഒരു 5 വോൾട്ട് 4.9 ഈ റെയിലേ ട്രേസ് വരുന്നുണ്ട്. പിന്നെ ഇതൊരു 9 വോൾട്ട് റെയിലേ ട്രേസ് ചെയ്യാതാണ്. അതിൻ്റെ ഔട്ട്പുട്ടിൽ 9 വോൾട്ട് ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഫ്രണ്ടിലേക്ക്, അതായത് ഫ്രണ്ടിലോട്ടല്ല, ഇതിൻ്റെ സ്വിച്ചിങ് ബോർഡിലോട്ട് 5.1 സ്വിച്ച് ചെയ്യുന്ന ബോർഡാണ് ഈ ബോർഡ്. ഈ നമ്മൾ ഈ വെർട്ടിക്കലായിട്ട് വെച്ചിരിക്കുന്നത് അതിലായിട്ടുള്ള സപ്ലൈ നോക്കാം. നമുക്ക് ഇതാണ് ഒരു സപ്ലൈ എന്തോ നോക്കട്ടെ. അത് 17 വോൾട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഔട്ട്പുട്ടിൽ അത് 17 വോൾട്ട് ഉണ്ട്. അന്നേരം നിലവിൽ ഇത് സപ്ലൈ എല്ലാം ചെല്ലുന്നുണ്ട്, ബോർഡിലോട്ട് സപ്ലൈ എല്ലാം ചെല്ലുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബോർഡാണ് പരിശോധിക്കേണ്ടത്. ഈ വെർട്ടിക്കലായിട്ട് വെച്ച് സോൾഡർ ചെയ്തിരിക്കുന്ന ഈ ബോർഡ് നമുക്ക് നോക്കണം. ഓക്കെ, ഇതാണ് സ്വിച്ചിങ് ബോർഡ്, 5.1 സ്വിച്ചിങ് ബോർഡ്. ഇതിലൊരു 2358 എന്ന് പറഞ്ഞ IC ഉണ്ട്. പിന്നെ ഒരു റെഗുലേറ്റർ IC ഉണ്ട്, 9D എന്ന് പറഞ്ഞ് കിടക്കുന്നത്. ഇത് 9 വോൾട്ട് റെഗുലേറ്റർ IC. അതായത് ആ മെയിൻ ബോർഡിൽ നിന്ന് ഒരു 17 വോൾട്ട് -17 വരുന്ന നമ്മളത് ചെക്ക് ചെയ്തായിരുന്നല്ലോ. ആ സപ്ലൈ ഇതിൽ വന്നിട്ടാണ്, ഈ ബോർഡിൽ വന്നിട്ടാണ് റെഗുലേറ്റ് ആകുന്നത്. അങ്ങനെ റെഗുലേറ്റ് ആയി ഇതിൽ 9 വോൾട്ടും വന്ന് മൈനസും പ്ലസും 9 വോൾട്ട് ഈ ICക്ക് വരണം. അന്നേരം അത് ഞാൻ ചെക്ക് ചെയ്തു, 9 വോൾട്ടും വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഈ IC ഒന്ന് റീപ്ലേസ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. IC നമുക്കൊന്ന് റീപ്ലേസ് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ആ ബോർഡ് നമുക്ക് ഡിസ്മാൻഡിൽ ചെയ്ത് അവിടെ നിന്ന് എടുക്കണം. അത് എടുത്തതിന് ശേഷം വേണം IC മാറേണ്ടത്. അല്ലാതെ നമുക്ക് അവിടെ വെച്ചുകൊണ്ട് IC മാറേണ്ട ഒരു അസൗകര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ബോർഡ് അവിടെ നിന്ന് ആദ്യം ഡിസ്കണക്ട് ചെയ്ത് എടുക്കാവേ. ഓക്കെ, ഞാനിങ്ങനെ ഇത് ഈ ഷീൽഡ് ഉപയോഗിച്ചാണ്, നമ്മുടെ സാറിന് ഹെഡ് ഷീൽഡില്ലേ, അത് ഉപയോഗിച്ചാണ് ഞാനിതിങ്ങനെ എടുക്കുന്നത്. പലർക്കും പല ഐഡിയ കാണുമായിരിക്കും അത് എടുക്കാനായിട്ട്. ഞാനത് ഇങ്ങനെ എടുക്കുവാണ്. ഓക്കെ, എൻ്റെ കണക്ഷൻ ഫുള്ള് ഇങ്ങനെ നമ്മൾ സോൾഡറിങ് ഡ്രൈ ചെയ്തു. ഇനിയിപ്പം ഒരു സ്ക്രൂ ഡ്രൈവറോ എല്ലാം വെച്ച് ചെറുതായിട്ടൊന്ന് തട്ടിയാൽ മതി. വേറൊരു പശ അവർ ഇട്ടിട്ടുണ്ട്, ഭയങ്കര സോളിഡ് ആയിട്ടുള്ള, അത് ഭയങ്കര ടൈറ്റ് ആയിട്ടിരിക്കും. അതുകൊണ്ട് എടുക്കണമെങ്കിൽ ഒരു ഇതുണ്ടോ, ഇതിങ്ങനെ ഭയങ്കര ടൈറ്റ് ആയിട്ടിരിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ IC ഒന്ന് മാറി നോക്കാവേ. ഓക്കെ, നമുക്ക് IC അതൊന്ന് റീപ്ലേസ് ചെയ്യാൻ നോക്കാം. ഞാൻ ഇത് നമ്മൾ ചെയ്യുന്ന ഒരു ഐഡിയയും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ ബ്ലോവറൊക്കെ ഉള്ളവരാണെങ്കിൽ ബ്ലോവർ കൊണ്ട് ചെയ്യാം. എനിക്ക് ബ്ലോവർ ഉണ്ട്, എന്നിരുന്നാലും ഞാനിപ്പം ഇത് നമ്മൾ പണ്ട് മുതലേ ചെയ്തിരിക്കുന്ന ഒരു രീതി ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ അങ്ങ് ചെയ്യുക. പണ്ട് ബ്ലോവർ ഇല്ലാതിരുന്ന സമയത്ത് തന്നെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഐഡിയ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, തൊട്ടടുത്തൊക്കെ റെസിസ്റ്റൻസ്, കപ്പാസിറ്റർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് ഒന്നും പോകാതെ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. അതായത് ഇങ്ങനെ രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ ലെഡ് അങ്ങ് പിടിപ്പിക്കും. ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് രണ്ട് സൈഡും ഇങ്ങനെ ചൂടാക്കുക. ഉണ്ടോ, അത്രയേ ഉള്ളൂ. IC അതെന്ന് കറക്റ്റായിട്ട് റിമൂവ് ആയി. ഇനിയിപ്പം ആ വീണിരിക്കുന്ന ലെഡും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അതിനുശേഷം പുതിയ IC വെച്ച് സോൾഡർ ചെയ്യാം. ഉണ്ടോ, അവിടെ നല്ല ക്ലിയർ ആയി. ഇനി ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് വേണം അടുത്ത് IC ഒന്ന് ഇടാനായിട്ട്. ഉണ്ടോ, ഞാൻ അത് ക്ലീൻ ചെയ്തു, നല്ല ക്ലിയർ ആയി.
ഇനിയിപ്പോൾ അടുത്ത IC വെച്ച് നമുക്കത് സോൾഡർ ചെയ്യാം. ഉണ്ടോ, ഇതാണ് പുതിയ IC. AX2358 എന്നാണ് IC നമ്പർ. മറ്റേത് പഴയ IC, നമ്മൾ ഊരിയ IC ആണ്. ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. നമ്മളിതുപോലെ IC ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് നമ്മളത് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ആദ്യം ഒരു 2 പോയിന്റ് ആണ് നമുക്ക് ചെയ്യേണ്ടത്. നമ്മൾ ആ IC ഡിസ്മാൻഡിൽ ചെയ്യാൻ ഉപയോഗിച്ച അയണല്ല, ഇത് മറ്റേ ചെറിയ ടിപ്പുള്ള അയണാണ്. ഓക്കെ, ഇതിങ്ങനെ IC കറക്റ്റായിട്ട് പൊസിഷനിൽ വെച്ച് പിടിച്ചു. അതിനുശേഷം നമ്മൾ ഒരു പോയിന്റ് ആദ്യം ഒന്ന് ഏതായാലും ഒരു കാല്, ആദ്യത്തെ കാല് നമുക്കൊന്ന് സോൾഡർ ചെയ്യാം. ഉണ്ടോ, സോൾഡറായി. അതുപോലെ ഇനി തിരിച്ചു വെച്ചിട്ട് ഓപ്പോസിറ്റ് സൈഡും കൂടെ ഒന്ന് സോൾഡർ ചെയ്തതിന് ശേഷം നമുക്ക് IC ഈ ഫുള്ളായിട്ട് നമുക്ക് സോൾഡർ ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ കണ്ടോ IC അനങ്ങല. ഇനി നമുക്ക് അതിൻ്റെ ഓരോ പോയിന്റും സോൾഡർ ചെയ്ത് റെഡിയാക്കാം. നമ്മളിതുപോലെ IC അങ്ങോട്ട് വെക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ICയുടെ കാലിൽ സ്ഥലം സോൾഡറിങ് പേസ്റ്റ് അപ്ലൈ ചെയ്യണം. എന്നാലേ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പുതിയ IC എടുത്ത് നേരെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സോൾഡർ ആകുകയില്ല. ഇനിയിപ്പോൾ സോൾഡർ ആയാൽ തന്നെ അത് ക്ലിയർ ആകുകയില്ല. ഞാനൊക്കെ പണ്ട് മുതലേ നമ്മൾ ഈ IC സൈറ്റിലിരുന്ന് മാറേണ്ട അവസ്ഥയുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ IBELന്റെ കമ്പനി ടെക്നീഷ്യൻ ആയിരുന്നു ഞാൻ. അന്നേരം ഈ IC പോകുന്ന ഒരു കംപ്ലൈൻറ്റ് നമുക്ക് കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ IC നമുക്ക് സൈറ്റിൽ ഇരുന്ന് മാറി നമുക്ക് പരിചയമുണ്ട്. ആ ഒരു എക്സ്പീരിയൻസിലാണ് നമ്മളിപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്യുന്നത്. ഓക്കെ, എല്ലാ പോയിന്റും കറക്റ്റായിട്ട് സോൾഡർ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇല്ലേ, കാണാൻ പറ്റുന്നില്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി ഇതൊന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ബോർഡിലോട്ട് കയറ്റിയിടാനായിട്ട്. ഓക്കെ ഓക്കെ, ബോർഡ് നമ്മൾ തിരിച്ച് മെയിൻ ബോർഡിലോട്ട് നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സോൾഡർ ചെയ്യാം. അത് ഈ പറഞ്ഞ പോലെയാണ്, ഒരു നല്ലപോലെ പിടിച്ച് ലെവലാക്കി വെച്ചതിന് ശേഷം ആദ്യത്തെ പോയിന്റും ഇടയ്ക്കുള്ളൊരു പോയിന്റും ഒന്ന് ചെയ്യുക. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്യാം. ഈ ബോർഡൊക്കെ നിങ്ങൾ കൂടുതൽ ചെയ്യുന്നവരാണെങ്കിൽ ഇത് വേറെ ഇതുപോലുള്ള പല മാർഗ്ഗങ്ങൾ കാണും ഇതൊക്കെ ചെയ്യാനായിട്ട്. അതൊക്കെ നിങ്ങളൊന്ന് അറിയാവുന്നവരൊക്കെ ഉണ്ട്, കമൻ്റൊക്കെ ചെയ്യുക. അന്നേരം അത് മറ്റുള്ളവർക്കും ഒരു ഉപകാരമാകും. കാരണം വെച്ചാൽ ഈ കംപ്ലൈൻറ്റുകൾ ഈ മോഡലിലുള്ള ഹോം തിയേറ്ററിൽ എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ വരുന്നത് ഈ കംപ്ലൈൻറ്റ്. വേറെ ഒരു വലിയ കൂടുതൽ കംപ്ലൈൻറ്റ് ഈ ബോർഡിലൊന്നും അങ്ങനെ കിട്ടാറില്ല. പിന്നെ വല്ല ചാനലിൻ്റെ ഒരു IC പോവോ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ വരാറുള്ളൂ. ഇതിപ്പം ഈ കംപ്ലൈൻറ്റ് ഇഷ്ടംപോലെ നമുക്ക് കിട്ടുന്നതാണ്. ഉണ്ട്, നമ്മൾ സോൾഡർ ചെയ്തു. നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ സോൾഡർ ചെയ്തു. കമ്പനി വന്ന പോലെ തന്നെ ചെയ്തു. ഈ പോയിന്റ് ഒന്നും ഞാൻ അതൊക്കെ ഇതുണ്ടോ, ഫ്രീ പ്രിന്റുകളാണ്, ഒന്നും ഉള്ളതല്ല, കണക്ഷൻ ഉള്ളതല്ല. ഈ സത്യം പറഞ്ഞാൽ ഈ സൈഡാണ് ഇതിൻ്റെ ഏറ്റവും കണക്ഷൻ വരുന്നത്. ഇതൊക്കെ പിന്നെ 5.1 ഇൻപുട്ടിൻ്റെ സൈഡാണ്. പിന്നെ ഓക്സ് ഇൻപുട്ടിൻ്റെ 2 കണക്ഷൻ ഇവിടെ ഉണ്ട്, അതേ ഉള്ളൂ. ബാക്കിയെല്ലാം അത്യാവശ്യം ഇവിടെ ഒന്നും അത്ര ആവശ്യമുള്ള കണക്ഷൻസ് അല്ല. ഈ സൈഡ്, ഈ വലത്തെ സൈഡ് ആണ് കൂടുതലും കണക്ഷൻ ഉള്ളത്. ഓക്കെ, നമുക്ക് ഒന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, നമ്മുടെ സെറ്റ് വർക്കായിട്ടുണ്ട് കേട്ടോ, കേൾക്കുന്നുണ്ട്. കണ്ടോ?
വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. അതുപോലെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലെ SMD IC ഒക്കെ മാറുന്നത് നമ്മളൊരു പുതിയ സെറ്റ് അല്ലെങ്കിൽ സർവീസിന് ആദ്യം വരുന്ന സെറ്റിൽ അത് ചെയ്ത് പഠിക്കാതെ നമ്മുടെ ഷോപ്പിലൊക്കെ ഈ പഴയ ബോർഡുകളൊക്കെ കിടപ്പുണ്ടായിരിക്കും ഈ SMD IC ഉള്ളത്. അന്നേരം അതിലേക്ക് IC നമ്മൾ അത് ഇതുപോലെ ഊരിയെടുക്കുക, പിന്നെ തിരിച്ച് റീഫിറ്റ് ചെയ്യുക. അങ്ങനെ കുറേ തവണ ചെയ്ത് നോക്കുക. എന്നിട്ട് വേണം നമുക്ക് ഇതുപോലുള്ള ബോർഡിലേക്ക് IC മാറേണ്ടത്. കാരണം വെച്ചാൽ ഇപ്പോൾ ആദ്യം ചെയ്യുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്ന് ഈ IC ഇങ്ങനെ നമ്മൾ റിമൂവ് ചെയ്യുന്ന ആ സമയത്ത് അതിന് തൊട്ടടുത്തുള്ള റെസിസ്റ്റൻസ് പോവുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അന്നേരം അങ്ങനെ നിങ്ങൾ അങ്ങനെ നോക്കുക. അങ്ങനെയൊക്കെ നോക്കി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതാവും. ഓക്കെ, വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, താങ്ക് യു.